ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കടുത്ത ആക്രമണമാണ് ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേൽ മേഖലയിൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. 15 മരണം റിപ്പോർട്ട് ചെയ്തുവെന്നാണ് വിവരം. ഇസ്രായേലിൻ്റെ മാരക പ്രഹരശേഷിയുള്ള അയൺഡോം അടക്കം തകർത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇറാൻ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, അതായത് കൃത്യമായി പറഞ്ഞാൽ 8 ഒക്ടോബർ മുതൽ, ഇസ്രായേലും അയൽരാജ്യമായ ലബനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷം ക്രമേണ രൂക്ഷമാകുന്നുണ്ടായിരുന്നു. ജൂണിലാണ് അത് വീണ്ടും ഒരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും ഇസ്രായേലിൻ്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിലായി വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നുണ്ടായിരുന്നു. ലെബനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 ഷിയ സായുധ സംഘടനയായ ഹിസ്ബുള്ള സ്ഥാപിക്കുന്നത്. ഒരു മതാധിഷ്ഠിത പ്രസ്ഥാനം എന്നതിന് പുറമെ ലെബനിലെ പാർലമെൻറ്റിലെ അംഗങ്ങളുള്ള രാഷ്ട്രീയ വിഭാഗവും സായുധ വിഭാഗവും ഹിസ്ബുള്ളയ്ക്കുണ്ട്. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ ആധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ജൂൺ 12 ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെയാണ് സംഘർഷം കൂടുതൽ രൂക്ഷമായത്. കഴിഞ്ഞ മാസങ്ങളിലൊന്നും കാണാത്തത്ര തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈലുകളും ബാരേജുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കാണാനായത്. ഒപ്പം ജൂൺ 18 ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തിൻ്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്റുള്ള ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തിയത്. ആംഡ് കോൺഫ്ലിക്റ്റ് ആൻഡ് യുവൻ ഡാറ്റ പ്രോജക്റ്റ് അനുസരിച്ച് ഇസ്രായേലും ഹിസ്ബുള്ളയും ലെബനിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളും തമ്മിൽ 2023 ഒക്ടോബർ 7 മുതൽ 2024 ജൂൺ 21 വരെ ഏകദേശം 7500 ആക്രമണങ്ങൾ നടത്തിയെന്നാണ് പറയുന്നത്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് 543 ലെബനീസ് പൗരന്മാരും 18 സൈനികരും ഉൾപ്പെടെ 28 പേർ ഇസ്രായേലിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഇസ്രായേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിലേർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് US രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ മുന്നറിയിപ്പ് ആഴ്ചകൾക്ക് മുമ്പേ പുറത്തു വന്നിരുന്നു. ലെബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 സ്ഥാപിതമായ ഈ സംഘടനയ്ക്ക് വൻ ആയുധശേഖരവും നിലവിലുണ്ട്. അതുകൂടാതെ ഏകദേശം 100,000 സായുധ പോരാളികളും തങ്ങൾക്കുണ്ടെന്നവർ അവകാശപ്പെടുന്നുണ്ട്. വിവിധ അന്താരാഷ്ട്ര ഏജൻസികളുടെ റിപ്പോർട്ടനുസരിച്ച് ഏകദേശം 30,000 സജീവ പോരാളികളും 20,000 വരെ റിസർവ് സൈനികരുമാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്, ഒരു രാജ്യത്തിൻ്റെ സൈന്യമില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സായുധ സംഘടനകളിൽ ഒന്നാണ് ഹിസ്ബുള്ള എന്നതാണ്. ഇറാൻ്റെ പിന്തുണയുള്ള ഷിയ വിഭാഗം സംഘടനയായ ഹിസ്ബുള്ള പശ്ചിമേഷ്യൻ മേഖലയിൽ ഇസ്രായേലിൻ്റെ പ്രധാന വെല്ലുവിളി ഉയർത്തിയ ഒരു സംഘടനയായിരുന്നു. മുമ്പ് 2006 ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഒരു ഫുൾ സ്കെയിൽ യുദ്ധമുണ്ടായത്. അതിലാണെങ്കിൽ വിജയം നേടാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നുമില്ല. ഇസ്രായേലിൻ്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു. എങ്കിലും ലെബനൻ സംഘം കൂടുതൽ ശക്തമായി വരികയും ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിൽ ഒരു പ്രധാന സൈനിക രാഷ്ട്രീയ ശക്തിയായി മാറുകയും ചെയ്തിരുന്നു. ഇന്ന് ഏകദേശം 120,000 കരുതൽ ശേഖര ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഒപ്പം ഇറാൻ്റെ പിന്തുണയും സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ 2006 അപേക്ഷിച്ച് കൂടുതൽ ശക്തരാണ് ഹിസ്ബുള്ള ഇന്ന്. 19 ഒക്ടോബർ ഇസ്രായേലിൻ്റെ നാഷണൽ സെക്യൂരിറ്റി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹിസ്ബുള്ളയുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധശേഖരത്തിൻ്റെയും കണക്കുകൾ ഏകദേശം ഒന്ന് പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. അതുപ്രകാരം 15 മുതൽ 20 കിലോമീറ്റർ പരിധിയുള്ള 40,000 ഡ്രാഗ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫജർ 3 മിസൈലും ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെ 80,000 ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതെല്ലാം പുറമെയാണ് 200 മുതൽ 300 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം 30,000 സെൽസൽ ഫത്തേ 110 മിസൈലുകളും ഹിസ്ബുള്ളയ്ക്കുള്ളത്. തെക്കൻ ഇസ്രായേലിലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധശേഖരമാണിത്. സിറിയയിലെ ബഷർ അൽ അസദിനെ പിന്തുണച്ച് നടത്തിയ പോരാട്ടം ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. വലിയ സേനകളുമായി ഏറ്റുമുട്ടാനും ലോജിസ്റ്റിക്സിനുമെല്ലാം സിറിയയിലെ പോരാട്ട അനുഭവം അവരെ വളരെ കൂടുതൽ സഹായിച്ചിട്ടുണ്ട്.
തെക്കൻ ലെബനിലെ ഭൂമിശാസ്ത്രവും ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൂടുതൽ മേൽക്കൈ നേടിക്കൊടുക്കുന്നു പറഞ്ഞു. ഇസ്രായേൽ അതിർത്തിയിലേക്ക് തുറന്നു കിടക്കുന്ന ഭൂരിഭാഗം പ്രദേശങ്ങളും പാറക്കെട്ടുകൾ നിറഞ്ഞ കുന്നുകളാണ്. 2006 ഇസ്രായേലുമായുള്ള മറ്റ് ഏറ്റുമുട്ടലുകളിലും ഹിസ്ബുള്ളയുടെ ചെറു സംഘങ്ങൾ, ഗ്രൂപ്പുകൾ മലഞ്ചെരുവുകളിലെ മരങ്ങൾ, ഗുഹകൾ, കെട്ടിടങ്ങൾ എന്നിവയുടെ മറവിലാണ് റോക്കറ്റുകൾ ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യത്തിന് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടേറിയതാകാനും സാധ്യതയുണ്ട്. ഒപ്പം തുരങ്കങ്ങളുടെയും ബങ്കറുകളുടെയും ഒരു ശൃംഖല തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഈ മേഖലകളിൽ ഉണ്ട്. ആയുധങ്ങൾ കൈമാറാനും അപ്രതീക്ഷിത ആക്രമണങ്ങൾക്കും ഹിസ്ബുള്ള ഇവയാണ് ഉപയോഗിച്ചു വരുന്നതെന്നും പറയുന്നുണ്ട്. ഇതോടെ ഇനി ഇസ്രായേലിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.